drop it. Hello friends, I'm Sita. Welcome to my vlog. Friends, ഇന്ന് നമ്മുടെ ഡെസ്റ്റിനേഷൻ ജടായു എർത്ത് സെൻറ്റർ ആണ്. അതായത് വേൾഡ്സ് ബിഗ്ഗസ്റ്റ് ബേർഡ് സ്കൾപ്ചർ, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിയുടെ സ്കൾപ്ചർ. അത് മറ്റെവിടെയുമല്ല സ്ഥിതി ചെയ്യുന്നത്, നമ്മുടെ കേരളത്തിലാണ്, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ചടയമംഗലം എന്ന സ്ഥലത്താണ്. ഈ ലെവലിൽ നിന്ന് 1200 അടി മുകളിൽ നിൽക്കുന്ന ജടായു പാറയ്ക്ക് 200 അടി നീളവും 180 അടി വീതിയും 70 അടി ഹൈറ്റുമുണ്ട്. ടോട്ടൽ ഇതിൻ്റെ ഫ്ലോർ ഏരിയ വരുന്നത് 15,000 സ്ക്വയർ ഫീറ്റ് ആണ്. ഞങ്ങൾ ഏർലി മോർണിംഗ് തന്നെ അവിടെ എത്തി പാസ് എടുത്തിരുന്നു. അതിനുശേഷം ഞങ്ങളെ ഉള്ളിലേക്ക് ഒരു 10-10:45 ആയപ്പോൾ കടത്തിവിട്ടു. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സാനിറ്റൈസേഷനും ചെക്കിങ്ങുകൾക്കും ശേഷം ഞങ്ങളായിരുന്നു അന്നത്തെ ദിവസം ആദ്യം അവിടെ എൻട്രി ചെയ്തത്. നമ്മുടെ ഒരു ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു സ്പെഷ്യൽ പാസ് കിട്ടിയിരുന്നു. വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇത് കാണണം എന്നുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല, ഇറ്റ് ഹോൾസ് ഡിസ്റ്റിങ്ഷൻ ഓഫ് വേൾഡ്സ് ലാർജസ്റ്റ് ബേർഡ് സ്കൾപ്ചർ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബേർഡ് സ്കൾപ്ചർ നമ്മുടെ കേരളത്തിലുണ്ടായിട്ട് നമ്മളത് കാണാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അവിടെ നടന്ന് കയറി കാണണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. സ്റ്റെപ്സ് ഉണ്ട്, പക്ഷേ കോവിഡിൻ്റെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ഇപ്പോൾ നമുക്ക് ആ സ്റ്റെപ്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. പകരം അവർ എയർ കാറാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. വരുന്ന എല്ലാ ടൂറിസ്റ്റുകളെയും അവർ എയർ കാറിലാണ് അവിടെ എത്തിക്കുന്നത്. ഞാനും എൻ്റെ സിസ്റ്ററും ഫ്രണ്ടുമാണ് പോയത്. ഞങ്ങൾ ആദ്യമായി എയർ കാറിൽ കയറുന്ന ഒരു ആൻഷൈറ്റി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവർ നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫാക്കൽറ്റീസ് അതുപോലെ തന്നെ ഫെസിലിറ്റീസും എല്ലാം എടുത്തു പറയേണ്ടതാണ്. ഒരു ഫോറിൻ കൺട്രിയിൽ എന്ന പോലെ ഒരു ആംബിയൻസ് ആണ് നമുക്ക് അവിടെ ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ഞങ്ങളെല്ലാവരും തന്നെ എയർ കാർ റൈഡ് വളരെയധികം എൻജോയ് ചെയ്തു. എയർ കാർ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദൂരം കഴിയുമ്പോൾ തന്നെ നമുക്ക് ദൂരെ നിന്ന് ബേർഡ് സ്കൾപ്ചർ വളരെ മനോഹരമായി കാണാൻ സാധിക്കും, ഒരു പൊട്ടുപോലെ. ഇത് ആക്ച്വലി ഒരു നേച്ചർ പാർക്ക് മാത്രമല്ല, ഒരു അഡ്വഞ്ചർ പാർക്ക് കൂടിയാണ്. ഈ ജടായു സ്കൾപ്ചറിൻ്റെ ഉള്ളിൽ തന്നെ അവർ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഒരു നിശ്ചിതമായ ഫീസ് അവർ ഈടാക്കുന്നുണ്ട്. കുട്ടികൾ വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരു പ്ലേസാണ് ഈ ജടായു എർത്ത് സെൻറ്റർ. ഞങ്ങളിപ്പോൾ ഏകദേശം അടുത്തിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിലാണ് എയർ കാർ പാർക്ക് ചെയ്യുന്നത്. ഇത് വെളിയിലുള്ള കാഴ്ചകളാണ്, വളരെയധികം മനോഹരമായ കാഴ്ചകളാണ്. ചടയമംഗലമാണ് സ്ഥലം. ഓൾമോസ്റ്റ് അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് കാണാനാവും. ഇപ്പോഴും ജടായു പാറയിൽ റിനോവേഷൻ വർക്കുകൾ നടക്കുകയാണ്. നമുക്ക് അതിൻ്റെ താഴേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓരോരോ ഭാഗങ്ങളും അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അടുത്ത നമ്മൾ എയർ കാറിൽ നിന്നിറങ്ങി നേരെ ജടായു പാറയുടെ അടുത്തേക്ക് നടക്കുകയാണ്. ഈ സ്റ്റെപ്പുകൾ കയറി ചെല്ലുന്നതാണ് ജടായു പാറ സ്കൾപ്ചർ. അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടൻ നമുക്ക് സാനിറ്റൈസറൊക്കെ തന്ന് നമ്മളെ വെൽക്കം ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് നടന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ സ്കൾപ്ചറിൻ്റെ അടുത്തേക്കാണ്. ഈ അല്ലെങ്കിൽ ഈ വലിയ അല്ലെങ്കിൽ ദ ബിഗ്ഗസ്റ്റ് ഇൻ ദ വേൾഡ് എന്ന് പറയുന്ന ബേർഡ് സ്കൾപ്ചറിൽ ഈ ചിറകെട്ട് കിടക്കുന്ന ജടായുവിൻ്റെ മിത്ത് മറ്റൊന്നുമല്ല. പണ്ട് സീതയെ തട്ടിക്കൊണ്ട് പോകാൻ ചെന്ന രാവണനെ തടയാൻ ചെന്ന ഈ ജടായു ശ്രേഷ്ഠൻ രാവണൻ്റെ ചന്ദ്രഹാസമേറ്റ് നിലം പതിച്ചത് ഇവിടെയായിരുന്നു എന്നാണ് വിശ്വാസം. കാലാന്തരത്തിൽ ജടായു പാറയുള്ള ജടായുമംഗലം ചടയമംഗലമായി മാറി. അതാണ് ഐതിഹ്യം. എപ്പോഴും നല്ല ശാസ്ത്രീയ സംഗീതങ്ങളും ശ്ലോകങ്ങളും അവിടെ കേട്ടുകൊണ്ടേയിരിക്കും. അത് നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. ഇത് മനോഹരമായ പുറം കാഴ്ചകളാണ്. MC റോഡിൽ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകും വഴി വലതുവശത്തായാണ് ജടായു പാറ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ജടായു പാറയ്ക്ക് സമീപം തന്നെ ഗ്ലാസ് കൊണ്ട് നിർമ്മിതമായ ഒരു ഏരിയ ഉണ്ട്. നല്ല ഭംഗിയാണ് അവിടെ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു ലാൻഡ്സ്കേപ്പ് വ്യൂ നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ തന്നെ ശ്രീരാമ പ്രതിഷ്ഠയുമുണ്ട്. രാമപാദം പതിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഈ മലമുകളിൽ ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയുണ്ട്. ഏത് കൊടും വേനലിലും ഇതിലെ വെള്ളം തണുത്തു തന്നെ ഇരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ശ്രീരാമക്ഷേത്രത്തിലെ രാമൻ്റെ പടുകൂറ്റൻ പ്രതിഷ്ഠ ക്യാമറകളിൽ പകർത്താൻ നമുക്ക് സാധിച്ചില്ല. കാരണം അത് അലൗഡ് അല്ലായിരുന്നു. അതിൻ്റെ ഹൈറ്റ് ഏകദേശം ഒരു 8-10 അടി ഉയരമെങ്കിലും വരും. മുഴുവനും സ്വർണത്തിൽ പൊതിഞ്ഞ ഒരു പ്രതിമയാണത്, അല്ലെങ്കിൽ പ്രതിഷ്ഠയാണത്. അത് വളരെ ഇമ്പമേറിയൊരു കാഴ്ചയും വളരെ ഭക്തി സാന്ദ്രതയേറിയ ഒരു
മുഹൂർത്തവുമായിരുന്നു. കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് എയർ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അവിടെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള അത്യാധുനികമായ പ്ലേ സ്റ്റേഷൻ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കുട്ടികൾക്ക് വളരെയധികം എൻ്റർടൈനിങ് ആണ്. അതിനുശേഷം ഞങ്ങൾ എയർ കാർ ഉള്ള സ്ഥലത്തേക്ക് നടന്നെടുത്തു. മറ്റു പല ഡെസ്റ്റിനേഷനുകളും ഞങ്ങളുടെ ലിസ്റ്റിൽ ഉള്ളതുകൊണ്ട് തന്നെ അവിടെയുള്ള കാഴ്ചകൾ കണ്ടു തീർത്തതിന് ശേഷം ഞങ്ങൾ വേഗം തന്നെ മടങ്ങാൻ തീരുമാനിച്ചു. കോവിഡിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ വളരെയധികം കുറവായിരുന്നെന്നാണ് അവിടുത്തെ അധികൃതർ പറഞ്ഞത്. ഇതുവരെ ഇത് കാണാത്തവർ ചടയമംഗലത്ത് വന്ന് ഈ ജടായു എർത്ത് സെൻറ്റർ കാണുക. ഈ ബിഗ്ഗസ്റ്റ് ബേർഡ് സ്കൾപ്ചർ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ഐ ആം സിദ്ധാർത്ഥ് സൈനിങ് ഓഫ്. താങ്ക് യു ഗൈസ്. താങ്ക്സ് ഫോർ വാച്ചിങ്.